Krishna Hare Hare Rama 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 Hare Hare. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhaktavinda. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhaktavinda. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhaktavinda. Om Namo Bhagavate Vasudevaya. Om Namo Narayana. Om Sri Krishna Paramatmane Namah. Krishna. Hare Krishna, Hare Krishna, Krishna Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Rama, Hare Rama, Rama Rama, Hare Krishna. മാതാജി ആദ്യം ഹരേ കൃഷ്ണ പറയൂ, എന്നിട്ട് ഹരേ ഹരേ രാമ കൃഷ്ണ, പറയൂ. ഹരേ കൃഷ്ണയാണ് പറഞ്ഞത്. ശരി. ഓക്കെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ, രാമ രാമ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ, രാമ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ, രാമ, ഹരേ ഹരേ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ, രാമ ഹരേ ഹരേ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ ഹരേ രാമ, രാമ ഹരേ ഹരേ. Hare Krishna Mataji. Thank you Mataji. Pranam. Hare Krishna Mataji. Pranam Mataji. Hare Krishna. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna Mataji. Hare Krishna Mataji. Mataji. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. എല്ലാവർക്കും പ്രണാമം. Hare Krishna. Hare Krishna Mataji. ഹരേ കൃഷ്ണ മാതാജി. Hare Krishna. എല്ലാവർക്കും പ്രണാമം. നമോ ഭഗവതേ ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വാസുദേവായ. നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദ മാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സോപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദ സഹഗണ ലളിതാ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. ഹരേ കൃഷ്ണ. നമ്മള് ഇന്നു മുതല് പുതിയൊരു ബുക്ക് സ്റ്റാർട്ട് ചെയ്യാണ്, ഭക്തി രസാമൃത സിന്ധു. പേര് കേൾക്കുമ്പോ തന്നെ നല്ലൊരു പേരല്ലേ, ഭക്തി രസ അമൃത സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? ഭക്തി, രസം. രസം എന്ന് വെച്ചാൽ എന്താണ്? രുചി, ടേസ്റ്റ്. അമൃതം, അമൃതം എന്ന് വെച്ചാലോ അമൃത്, ഒട്ടും മരണമില്ലാത്ത, ഒട്ടും നശിക്കാത്തത്. സിന്ധു, സിന്ധു എന്ന് വെച്ചാൽ എന്താണ്? കടല്, കടല്.
സിന്ധു എന്ന് വെച്ചാല് കടല്, സമുദ്രാണ്. അപ്പൊ ഒരിക്കലും നശിക്കാത്ത ഭക്തിയുടെ ഒരു കടലാണത്. ഈ സിന്ധു എന്ന് വെച്ചാല് ഒരിക്കലും നശിക്കാത്ത, ഒരിക്കലും പറ്റാത്ത ഭക്തിയുടെ ഒരു അമൃതം കടലാണത്. സിന്ധുവാണ് ഭക്തി രസാമൃത സിന്ധു എന്ന് വെച്ചാൽ. അതാണ് നമ്മളിപ്പോ പഠിക്കാൻ പോകുന്നത്. അതിന്റെ ആ കടലിൽ നിന്ന് ഒരു തുള്ളി കിട്ടിയാൽ മതി നമുക്ക്, അത്രയും അതിന്റെ ഗുണം ഉണ്ടാവും. ആ ഒരു തുള്ളി കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെയും ഗുരുക്കന്മാരുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ ഇത് കിട്ടുള്ളൂ നമുക്ക്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യമേ തൊട്ട് നാമജപം നിർബന്ധമാക്കി പറഞ്ഞത്. കാരണം ആ നാമജപം എന്ന് വെച്ചാൽ വെറുതെ നമ്മള് ചെയ്ത ഭക്തിയോട് കൂടി ചെയ്യണം. അതായത് ഭഗവാനെ നമുക്ക് കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരുന്നാലാണ് നമുക്കത് സാധിക്കുള്ളൂ. കാരണം ഇത് ഭഗവാന്റെ നമുക്ക് എത്ര നമുക്ക് അറിവുണ്ട്, നമ്മൾ എങ്ങനെയുള്ളവരാണെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇത് കിട്ടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാന്റെ ഗുരുക്കന്മാരെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ഈ അമൃതിന്ന് ഒരു തുള്ളി കിട്ടുള്ളൂ. നമുക്ക് ഇതൊരു തുള്ളി കിട്ടിയാൽ മതി. പക്ഷെ ആ ഒരു തുള്ളി കിട്ടാനായിട്ട് കുറച്ച് പാടാണെന്നാണ് പറയുന്നത് നമ്മൾ എല്ലാവരും. അപ്പൊ ഈ ബുക്ക് എന്ന് പറഞ്ഞാൽ ചെറിയൊരു പുസ്തകമാണ്. ഇതിന്റെ പഠിക്കുന്നത് തന്നെ ഇതിന്റെ ഒരു ഭാഗം നമ്മൾ പഠിക്കുന്നുള്ളൂ. ചെറുതാണ് ബുക്ക്, വളരെ ചെറുതാണിത്. ഇതിനെ പഠിക്കാനുള്ളതും ചെറിയ 4 ഭാഗം ഉണ്ട് ഇതില്. ആകെ ഒരു ഭാഗം നമ്മൾ ഇതിൽ പഠിക്കുന്നുള്ളൂ. ആകെ ബാക്കി 3 ഭാഗങ്ങൾ നമ്മൾ പഠിക്കുന്നില്ല. ഒരു ഭാഗം മാത്രം പഠിക്കാനുള്ള യോഗ്യത നമുക്ക് ഉണ്ടോ ഇല്ല എന്നുള്ളതല്ല. നമ്മളോട് ഗുരു പറഞ്ഞു, നമ്മൾ അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നു മാത്രം. പക്ഷെ നമ്മളത് ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ എന്തായി മാറണം? അത്ര യോഗ്യതയുള്ളവരായി മാറാൻ നമ്മൾ ശ്രമിക്കണം. അതാണ് നമ്മുടെ ഈ ഭക്തി രസാമൃത സിന്ധുവിന്റെ നമ്മുടെ ലക്ഷ്യം. ഭക്തി രസാമൃത സിന്ധു എന്ന് വെച്ചാൽ ഭക്തിയെ കുറിച്ചാണ് നമുക്ക് ഇത് പറഞ്ഞു തരുന്നത്. ഭക്തി എന്ന് പറഞ്ഞാൽ നമുക്ക് സത്യത്തിൽ എന്താണ് ഭക്തി എന്ന് വെച്ചാൽ നമുക്ക് അറിയില്ല, അല്ലെ? ഭക്തി എന്ന് വെച്ചാൽ നമുക്ക് എന്താന്ന് പറയാൻ പറ്റും? നമുക്കറിയണ്ടോ ഭക്തി എന്ന് വെച്ചാൽ എന്താണെന്ന്? നമ്മൾ ഭയങ്കര ഭക്തന്മാരാണ്, നമുക്ക് ഭയങ്കര ഭക്തി ഉണ്ടെന്നൊക്കെ നമ്മൾ എപ്പോഴും പറയും. ഈ ഭക്തി എങ്ങനെ ചെയ്യണം എന്നാണെന്നോ നമുക്കൊന്നും അറിയില്ല. അറിയണ്ടോ? പിന്നെ ഇല്ല. നമുക്ക് അതിനൊരു ഐഡിയ കിട്ടിയത് നമുക്ക് എപ്പോഴാണ്? ഭഗവത്ഗീത പഠിച്ചപ്പോഴാണ്. കാരണം ഭഗവാൻ പറഞ്ഞു തന്നു എങ്ങനെയാണ് ചെയ്യേണ്ടത്. അതായത് ശ്രീലപ്രഭുപാദനിലൂടെ ഭഗവാൻ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് അതിലൂടെയാണ് നമുക്ക് മനസ്സിലായത് ഇന്ന കാര്യങ്ങൾ ചെയ്യാം, അല്ലെ? അതിനു മുന്നേ നമുക്ക് അറിയില്ല എന്താണെന്നുള്ളത്, ഒന്നും അറിയില്ല. നമുക്ക് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ല. നമ്മൾ ഭയങ്കര ഭക്തന്മാരാണ്, ഭക്തിയുണ്ട്, നമ്മളതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒന്നും സത്യത്തിൽ എന്താണ് ചെയ്യേണ്ടത് നമുക്ക് അറിയില്ലായിരുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞു തന്നു ഭഗവാനെ സേവിക്കുക, ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ് നമുക്ക് മനസ്സിലായി. ബാക്കി നമ്മൾ എന്ത് ചെയ്തിട്ടും എങ്ങനെ ചെയ്തിട്ടും കാര്യമില്ല. ഇപ്പൊ ഭഗവാനെ കുറെ പ്രണാമം ചെയ്തു തന്നുണ്ട്. ഭഗവാൻ അങ്ങനെ ഒന്നല്ല വേണ്ടതാണ്, ഭഗവാനെ സേവനം ചെയ്യാന്നുള്ളതാണ് ഭക്തി എന്ന് പറഞ്ഞാൽ. ഭക്തിയുടെ സേവനം തന്നെയാണ്. നമുക്ക് അവിടെ ഒരു എന്തുണ്ടാവണം? ഒരു പ്രവൃത്തി ഉണ്ടാവണം നമുക്ക് അവിടെ. ഭക്തി എന്ന് പറയുമ്പോ അവിടെ നമുക്ക് എന്ത് വേണം? ഒരു പ്രവൃത്തി വേണം. അപ്പൊ നമ്മൾ പറയുന്നത് നമ്മളെ വീട്ടില് നമ്മളെ മക്കളോട് നമുക്ക് ഭയങ്കര സ്നേഹമുണ്ട്. ആ സ്നേഹം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും അവരെ കെട്ടിപ്പിടിച്ചിരുന്നു കഴിഞ്ഞാൽ ആ സ്നേഹം ഉണ്ടോ? മനസ്സിലാക്കുന്നുണ്ടോ? ഇല്ല. നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് വേണ്ടി പ്രവർത്തിക്കും. അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു കൊടുക്കും. അവർക്ക് എന്തൊക്കെ വേണം അവർ ആഗ്രഹിക്കുന്നതിന് മുന്നേ നമ്മൾ അതൊക്കെ ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് നമ്മൾ അവരോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഭഗവാനോടുള്ള ഭക്തി നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. ഭഗവാനോടുള്ള ഭക്തി പ്രകടിപ്പിക്കേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാന് വേണ്ടിട്ട് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും നമുക്ക്? ഭഗവാന് വേണ്ടിട്ട് എന്താ ചെയ്യാം? ഭഗവാനും എന്തെങ്കിലും എന്ത് ഭഗവാന് വേണ്ടിട്ട് എന്താ ചെയ്യും? നമ്മള് സേവനം ചെയ്യും. ഭഗവാൻ എന്ത് സേവനം നമ്മൾ ചെയ്യാ? അതൊന്നും ഭഗവാന് വേണ്ട. അതൊക്കെ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മള്. നാമം ജപിക്കുന്ന മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക, അവരെ അതിലേക്ക് ഒരു സേവനാണ്. അതായത് ജനക്ഷേമ കാര്യങ്ങൾ. അതായത് മറ്റുള്ളവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ട് നമ്മൾ എന്തിലേക്ക് കൊണ്ടുവരണം? ഭക്തിയിലേക്ക് കൊണ്ടുവരണം. അതിനെ കുറിച്ച് അറിയാനായിട്ടുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക. അത് കാരണം അവർക്ക് മനസ്സിലാകുന്നില്ല, അവരുടെ ലക്ഷ്യം എന്താണെന്ന് അറിയാത്തവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നു. അതൊരു സേവനം തന്നെയാണ്. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക, ആവശ്യങ്ങൾ അറിഞ്ഞ് അവർക്ക് വേണ്ടി ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി നന്മ ചെയ്യുക. അതെ, നന്മ ചെയ്യാന്ന് ഉദ്ദേശിക്കുന്നത് ജനക്ഷേമം. അതാണ് നന്മ. അവരുടെ നന്മ. അല്ലെങ്കിൽ അവർക്ക് കുറെ പൈസ കൊടുക്കുന്നത്, അവർക്ക് കുറെ കാര്യങ്ങൾ അവരുടെ നന്മ. ഏറ്റവും ഒരു വ്യക്തിയുടെ നന്മ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാനുള്ള അവസരം ഉണ്ടാക്കി. അതാണ് മെയിൻ ആയിട്ടുള്ള ഒരാളുടെ ജനക്ഷേമ പ്രവർത്തനം എന്ന് വെച്ചാൽ അതാണ് അവരുടെ ക്ഷേമം എന്ന് പറയുന്നത്, അല്ലെ? അപ്പൊ നമ്മള് ഭഗവാന്റെ സേവനം എന്ന് പറഞ്ഞാല് ഭക്തന്മാരെ സേവിക്കുക എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? ഭക്തനെ സേവിക്കുക എന്നുള്ളതാണ്. അത് നമ്മള് ആരെയാണ് ഇപ്പൊ സേവിക്കേണ്ടത്? ഭക്തൻ എന്ന് പറഞ്ഞാൽ, അതായത് ഭഗവാനെ ഇപ്പൊ നമ്മള് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈഷ്ണവൻ,
കറക്റ്റ് ആയിട്ട് നമുക്ക് എടുത്തു പറയാം. അപ്പൊ നമ്മള് 4 വർണ്ണങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് 4 വർണ്ണങ്ങൾ പഠിക്കുന്നത്? അല്ലെ? ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ. ഈ 4ലും പെടാത്തതാണ് ആര്? വൈഷ്ണവർ. ഈ 4നും മുകളിലാണ് ആര് വരുന്നത്? വൈഷ്ണവം വരുന്നത്. ഒരു വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണൻ ആരാധിക്കുന്നവനാണ് ആര്? വൈഷ്ണവൻ. ഈ വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യരും ശൂദ്രനേക്കാളും മുകളിലാണ് ആര് വരുന്നത്? ഈ 4 പേരിൽ മുകളിലാണ് ആര് വരുന്നത്? വൈഷ്ണവൻ. നമ്മൾ എന്താ ചെയ്യേണ്ടത്? വൈഷ്ണവന്മാരെ നമ്മൾ എന്ത് ചെയ്യണം? അവർക്കാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ പറയുന്ന പോലെ ഒരു ഭക്തൻ എന്ന് പറഞ്ഞ ദിവസം അമ്പലത്തിൽ പോകുന്നുണ്ടാവും, നാമം ജപിക്കുന്നുണ്ടാവും, പൂജ ചെയ്യുന്നുണ്ടാവും, എല്ലാ ദേവന്മാരെ ആരാധിക്കുന്നുണ്ട്. അവരല്ല ഭക്തന്മാര്. ഭക്തന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? ഭഗവാൻ കൃഷ്ണൻ ആരാധിക്കുന്നവരാണ് ആര്? വൈഷ്ണവര്. അതാണ് വൈഷ്ണവൻ എന്ന് പറഞ്ഞാല് ഭഗവാൻ കൃഷ്ണൻ ആരാധിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞ ഈ ബ്രാഹ്മണരെ മുകളിലാണ് ആര് നിൽക്കുന്നത്? വൈഷ്ണവ നമ്മൾ പറയുന്നതാണ് വൈഷ്ണവേഭ്യോ നമോ നമ എന്ന് പറഞ്ഞില്ല. വൈഷ്ണവന്മാരെയാണ് നമ്മൾ പ്രണമിക്കുന്നത്. കാരണം അവരാണ് ആര് എന്ത് ചെയ്യുന്നത്? ഭഗവാന്റെ സേവനം ചെയ്യുന്നവരാണ് ആര്? വൈഷ്ണവര്. നമ്മള് പറഞ്ഞു അല്ലെ, മറ്റേ കഴിഞ്ഞ ഇതിൽ പഠിച്ചില്ലേ, ബുദ്ധ എന്ന് പറയുന്നതാണ് ഭഗവാൻ കൃഷ്ണനെ മാത്രം ആരാധിക്കുന്ന ഒരു ബുദ്ധ എന്ന് പറഞ്ഞില്ലേ, നമ്മൾ പഠിച്ചില്ലേ കഴിഞ്ഞ ഇതില്. അതേപോലെ തന്നെ വൈഷ്ണവർ എന്ന് പറഞ്ഞാൽ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നവരാണ് ആര്? വൈഷ്ണവരെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് വൈഷ്ണവർക്ക് എന്ത് ചെയ്യാ? വൈഷ്ണവ സേവനം ചെയ്യാ. ഭക്തന്മാർ, ഭഗവാന്റെ ഭക്തന്മാർക്ക് സേവനം ചെയ്യുന്നതാണ് എന്ത്? ഭഗവാൻ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള കാര്യം. ഒന്നില്ലെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യണം? വൈഷ്ണവരാകാൻ വേണ്ടിയിട്ട് നമ്മൾ സഹായിക്കണം. പിന്നെ നമ്മൾ എന്ത് ചെയ്യാം? ഭക്തന്മാർക്ക്, വൈഷ്ണവർക്ക് സേവനം, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ നമ്മൾ ഭക്തിരസാമൃത സിന്ധു എന്ന് പറയുമ്പോ ഭക്തിരസാമൃത സിന്ധുവിന്റെ രചയിതാവ് ആരാണ്? രചിച്ചത് ആരാണത്? നമ്മൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു രചന നമ്മൾ പഠിച്ചു, ഒരു ബുക്ക് നമ്മൾ പഠിച്ചു, ഗോസ്വാമി. ഗോസ്വാമിയുടെ ഒരെണ്ണം പഠിച്ചല്ലോ നമ്മള്. ഏതാണ് പഠിച്ചത്? ഉപദേശാമൃതം. ഉപദേശാമൃതം പഠിച്ചിട്ടുണ്ട്. ഉപദേശങ്ങൾ കണ്ടു, 11 ഉപദേശങ്ങൾ കണ്ടു. അപ്പൊ ഈ രൂപഗോസ്വാമി തന്നെയാണ് ഈ ഭക്തിരസാമൃത സിന്ധു. കാരണം ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യന്മാരാണ് ഇവരൊക്കെ. ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിക്ക് ഒരു പ്രയാഗിൽ വെച്ചിട്ട്, പ്രയാഗ് നമുക്ക് പരിചയമുള്ള സ്ഥലമാണ്. എങ്ങനെയാണ് പരിചയം? നമുക്ക് എന്ത് നടന്നതാണ് അവിടെ? കുംഭമേള കുംഭമേള സ്ഥലം. ആ പ്രയാഗ്രാജിൽ വെച്ചിട്ടാണ് ചൈതന്യ മഹാപ്രഭു ആരെ കാണുന്നത്? രൂപഗോസ്വാമിയെ കാണുന്നത്. അപ്പൊ ഈ നമുക്ക് രൂപഗോസ്വാമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മള് ഉപദേശാമൃതത്തിൽ പറഞ്ഞു, ഗോസ്വാമി എന്ന് പറയുന്നത് സരസ്വതി ബ്രാഹ്മിൻ ഫാമിലിയിലാണ് ജനിച്ചത്. സരസ്വതി ബ്രാഹ്മിൻ കുടുംബത്തിലാണ് അദ്ദേഹം ജന്മമെടുത്തത്. ബുദ്ധിമാനായിരുന്നു ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനായിട്ടുള്ള സനാതന ഗോസ്വാമിയും. പക്ഷെ ഇവരെന്താണ്, ഇവരെ ആര് വിളിക്കാണ് ജോലിക്ക് വേണ്ടിയിട്ട്? അന്നത്തെ ഭരണകർത്താവായിട്ടുള്ള മുസ്ലിം ഭരണസമിതി നടത്തിയിരുന്ന നവാബ് ഹുസൈൻ ഷാ വിളിക്കാണ്. പക്ഷെ ഇവർക്ക് പോകാൻ ഇഷ്ടമില്ല. പക്ഷെ എന്താ, ഇവരെ നിർബന്ധിച്ച്, അതായത് ഭീഷണിപ്പെടുത്തി കൊണ്ടുപോവുക ചെയ്യുന്നത്. അല്ലെങ്കിൽ ഇവരുടെ മറ്റുള്ളവരൊക്കെ ഉപദ്രവിക്കുന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭീഷണിപ്പെടുത്തിയിട്ട് ഇവര് പോവുകയും അവിടെ സേവനം ചെയ്യേണ്ടതായിട്ട് വരികയാണ്. അങ്ങനെ അവരുടെ മന്ത്രിസഭയിൽ അവര് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര് അറിയുന്നത്? ചൈതന്യ മഹാപ്രഭു വരുന്നത്. അങ്ങനെ രംഗകളിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണുന്നത്. ഇവര് രണ്ടുപേരും പോയിട്ട് ചൈതന്യ മഹാപ്രഭുവിനെ കാണും. അതിനുശേഷമാണ് അവര് പിന്നെ എവിടെ വെച്ച് കാണുന്നത്? ദശാശ്വമേധ ഘട്ടില്, പ്രയാഗ്രാജില് ദശാശ്വമേധ ഘട്ടിൽ വെച്ചിട്ട് കാണുന്നതും. അവിടെ വെച്ചിട്ട് ചൈതന്യ മഹാപ്രഭു 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭുവിന്റെ ഈ ഉപദേശങ്ങൾ മുഴുവൻ ആർക്ക് കൊടുക്കുന്നത്? രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. ഈ 10 ദിവസം കൊണ്ട് കൊടുത്തതാണ് ഈ ഒരു സമുദ്രമാക്കിയിട്ട് നമുക്ക് തരുന്നത്. നമുക്ക് ഈ ഒരു സമുദ്രം പോലെ ഇത്രയും കാര്യങ്ങൾ. അപ്പൊ ചൈതന്യ മഹാപ്രഭു ആകെ ശിഷ്ടാഷ്ടകം എന്ന് പറഞ്ഞ 8 ശ്ലോകങ്ങൾ മാത്രമേ ചൈതന്യ മഹാപ്രഭു നമുക്ക് ഡയറക്റ്റ് ആയിട്ട് തന്നിട്ടുള്ളൂ. ബാക്കി എല്ലാതും ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള് രൂപഗോസ്വാമിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. രൂപഗോസ്വാമിയിലൂടെയാണ് നമുക്ക് ഇതൊക്കെ കിട്ടുന്നത്. അപ്പൊ ഇദ്ദേഹം 10 ദിവസം കൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ, 10 ദിവസം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു നിർദ്ദേശങ്ങൾ മുഴുവൻ രൂപഗോസ്വാമിക്ക് കൊടുക്കുന്നത്. ആ 10 ദിവസം കൊണ്ട് കൊടുത്ത കാര്യങ്ങളാണ് നമുക്കൊരു സമുദ്രമായിട്ട് ആര് നൽകിയത്? ഈ രൂപഗോസ്വാമി നൽകിയത്. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറഞ്ഞാൽ വെറും ഗോസ്വാമി മാത്രമല്ല അദ്ദേഹം ശരിക്കും ആരാണ്? ഭഗവാന്റെ നിത്യലീലയിലെ മഞ്ചരി കൂടിയാണ്.
രൂപമഞ്ജരിയാണ് അദ്ദേഹം. അപ്പൊ നമ്മൾ പറഞ്ഞു ഭഗവാൻ അവതരിക്കുമ്പോ എന്താണ്, ഭഗവാന്റെ പാർഷദന്മാര് പരിവാരങ്ങൾ എല്ലാവരും വരും. അങ്ങനെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭു ആയിട്ട് അവതരിക്കുന്നതിന് മുൻപായിട്ട് ആ സമയത്ത് വന്നതാണ് ആരും, രൂപഗോസ്വാമി വന്നത്. രൂപഗോസ്വാമി എന്ന് പറയുന്നത് ഷഡ്ഗോസ്വാമിമാരിൽ ഒരാളാണ്. ഷഡ്ഗോസ്വാമിമാര് നമുക്കറിയാം ആരൊക്കെയാണ് ഷഡ്ഗോസ്വാമിമാര്? രൂപഗോസ്വാമി, സനാതന ഗോസ്വാമി, ഗോപാലഭട്ട ഗോസ്വാമി, ശ്രീജീവ ഗോസ്വാമി, ശ്രീ ഗോപാലഭട്ടസ്വാമി, ശ്രീ രഘുനാഥദാസ ഗോസ്വാമി, ശ്രീ ജീവ ഗോസ്വാമി എന്നിവർ. ഇപ്പൊ 6 പേരായി. അപ്പൊ ഈ 6 പേരാണ് ഗോസ്വാമിമാര്. ഇവരുടെ നേതാവ് അല്ലെങ്കിൽ ഇവരുടെ നേതൃത്വം വഹിച്ചിരുന്നതാണ് ആര്? രൂപഗോസ്വാമി. അപ്പൊ ഈ രൂപഗോസ്വാമി എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനസ്സറിയുന്ന വ്യക്തിയായിരുന്നു ആര്? രൂപഗോസ്വാമി. പ്രണാമ മന്ത്രത്തിൽ നമ്മൾ ചൊല്ലുന്നുണ്ട് അല്ലെ, ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപദാന്തികം എന്ന് പറഞ്ഞത് ചൈതന്യ മഹാപ്രഭുവിന്റെ മനോഭിഷ്ടം, മനസ്സിലെ ആഗ്രഹങ്ങള് സ്ഥാപിതം യേന ഭൂതലെ ഈ ഭൂതലത്തില് സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ച ആരാണ്? രൂപഗോസ്വാമി. എനിക്ക് എപ്പോഴാണാവോ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളില് അഭയം നൽകുന്നതെന്നാണ് അതിന്റെ അർത്ഥം. രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രാണത്. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാമഹ്യം ദദാതി സോപദാന്തികം. അപ്പൊ അദ്ദേഹത്തിന്റെ പാതാരവിന്ദങ്ങളിൽ നമുക്ക് അഭയം നൽകുന്നത് എപ്പോഴാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ രൂപഗോസ്വാമി ചൈതന്യ മഹാപ്രഭുവിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ്. അദ്ദേഹത്തിന്റെ അഭിഷ്ടങ്ങൾ മുഴുവനും നിറവേറ്റാനായിട്ട് സാധിച്ചത് അതിലൂടെയാണ് രൂപഗോസ്വാമിയും അദ്ദേഹത്തിന് നേതൃത്വം നൽകിയിരുന്ന ഈ ഷഡ്ഗോസ്വാമിമാരിലൂടെയാണ് അത് സാധിച്ചത്. അങ്ങനെയാണ് ഇവരെന്ത് കണ്ടുപിടിച്ചത്? നമ്മളതൊക്കെ ഉപദേശമത്തിൽ കണ്ടു, രാധാകുണ്ട് വൃന്ദാവനൊക്കെ കണ്ടുപിടിച്ചതൊക്കെ അങ്ങനെയാണ് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോ ഇപ്പൊ ഇവിടെ ഭക്തിരസാമൃത സിന്ധു നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ഇത് ഈ ഒരു കടല് പോലെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നത് എങ്ങനെയാണ്? രൂപഗോസ്വാമിക്ക് ചൈതന്യ മഹാപ്രഭു കൊടുത്ത ആ നിർദ്ദേശങ്ങളാണ് ഇതില് തന്നിരിക്കുന്നത്. അപ്പോ ഇതില് നമുക്ക് ഈ ശ്ലോകങ്ങളില്ല. നമ്മുടെ ഭക്തിരസാമൃത സിന്ധുവിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതില് ശ്ലോകങ്ങളില്ല ഒട്ടും. ശ്ലോകങ്ങളുണ്ട് ശരിക്കും 2000 എത്രയോ ശ്ലോകങ്ങൾ ഇതിലുണ്ട്, 2100 എത്രയോ സംതിങ് ശ്ലോകങ്ങൾ ഇതിലുണ്ട്. പക്ഷെ ശ്രീല പ്രഭുപാദർ അപ്പൊ രൂപഗോസ്വാമി ഇത് ചെയ്തിരിക്കുന്ന ഇത്രയും വലിയൊരു പുസ്തകം 2000 ചില ശ്ലോകങ്ങൾ പറയുമ്പോൾ അത്ര വലുതാണല്ലോ ഭക്തിരസാമൃത സിന്ധു. അതിൽ നിന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോട്ട് ചെയ്തിട്ട് നമ്മുടെ ആരാണ് ശ്രീല പ്രഭുപാദർ എഴുതിയിരിക്കുന്നതാണ് ഇത് നമ്മളിപ്പോ പഠിക്കുന്ന ഈ ഭക്തിരസാമൃത സിന്ധു. അതിലപ്പോ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം പ്രായമായ സമയത്താണ് ഇതൊക്കെ ചെയ്യുന്നത്. ആര്? നമ്മുടെ ശ്രീല പ്രഭുപാദർ. അദ്ദേഹത്തിന് അറിയില്ലല്ലോ എത്ര നാളുണ്ട് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹം വേഗം തന്നെ എന്താണ് ശ്ലോകങ്ങളൊന്നും ഇല്ലാതെ അതിന്റെ വിവർത്തനം മാത്രം എഴുതിയാണ് ഈ ബുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അതല്ല അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇതും ഭഗവത്ഗീത പോലെ തന്നെ ശരിക്കും ശ്ലോകവും മീനിങ്ങും ഒക്കെ കൂടിയായിട്ട് നന്നായിട്ട് നമുക്ക് ഒത്തിരി കൂടി കിട്ടിയാനായിരുന്നു. പക്ഷെ അതുകൊണ്ട് അത് നമുക്ക് ഇങ്ങനെയാണ് അത് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതില് ശ്ലോകങ്ങളില്ല, പക്ഷെ അതിന്റെ മീനിങ്ങുകളും കാര്യങ്ങളും ഉണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ അതേപോലെ തന്നെ കുറെ പുരാണങ്ങളും ഭാഗവതവും അതൊക്കെ കോട്ട് ചെയ്തിട്ടാണ് എന്ത് പോയിരിക്കുന്നത് ഈ ഭക്തിരസാമൃത സിന്ധു പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കി വരുന്തോറും കുറെ പുരാണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഭാഗവതത്തിലെ കുറെ ശ്ലോകങ്ങൾ ഉണ്ട്, അതൊക്കെ നോട്ട് ചെയ്തിട്ടാണ് ഏത് പോകുന്നത് ഭക്തിരസാമൃത സിന്ധു വരുന്നത് നമ്മള്. അപ്പൊ ഇതില് ഭക്തിരസാമൃത സിന്ധുവില് പിന്നെ വന്നിട്ട് ഇത് നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഫസ്റ്റ് തന്നെ നമുക്ക് ആ ഗുരുപരമ്പരയുടെ അനുഗ്രഹം വേണം. ഇപ്പൊ നമ്മൾ വിചാരിക്കാണ് എനിക്ക് ഭയങ്കര അറിവുള്ളതാണ്, എനിക്കിതൊക്കെ പെട്ടെന്ന് മനസ്സിലാകും, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര കുറെ അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ് എന്നൊക്കെ ചിന്തിക്കുന്നത് നമ്മളെ മണ്ടത്തരാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? ഗുരുപരമ്പരയുടെയും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിലാണ് നമുക്ക് ഇതിന് മനസ്സിലാക്കാൻ നമുക്ക് മുഴുവൻ സാധിക്കില്ല. ഇതിന്റെ എന്തെങ്കിലും നമുക്കത് അറിയാനായിട്ട് സാധിക്കുള്ളൂ. ഒരു ഇത്തിരിയെങ്കിലും നമുക്കത് കയറണമെങ്കിൽ. അതുകൊണ്ട് നമ്മൾ എന്നും എന്ത് വേണം? ഗുരുപരമ്പരയെ പ്രാർത്ഥിച്ച് നാമം ജപിച്ചിട്ട് വേണം നമ്മൾ എന്നും ക്ലാസ്സിൽ തുടങ്ങാൻ വേണ്ടിയിട്ട് തന്നെ. ഇന്നും നമ്മളത് പ്രാർത്ഥിക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് പഠിക്കണമെങ്കിൽ പരമ്പരയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മനസ്സിലാക്കാനായിട്ട് അത് സാധിക്കുള്ളൂ. നമുക്ക് തോന്നുന്നത് അറിയുമ്പോൾ തോന്നും നമുക്കിത് ഇങ്ങനെ കേൾക്കുമ്പോൾ അറിയണ്ടല്ലോ എന്നൊക്കെ തോന്നും. പക്ഷെ അതൊക്കെ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും നിങ്ങൾക്ക് അത് പിന്നീട് അത് എത്താന്നുള്ളത്. അപ്പൊ രൂപഗോസ്വാമി എന്ന് പറയുന്നത് രൂപമഞ്ജരിയാണ്. അപ്പൊ മഞ്ജരിമാര് നമ്മൾ അതൊക്കെ പഠിച്ചിട്ടുണ്ട്. സഖിമാരുടെ അസിസ്റ്റന്റ് ആയിട്ടിരിക്കുന്നവരാണ് ആര്? മഞ്ജരിമാരെന്ന് പറയുന്നത്. രൂപമഞ്ജരിയാണ് രൂപഗോസ്വാമി എന്ന് പറയുന്നത്. പിന്നെ വന്നിട്ട്
നമ്മൾ പിന്നെ രൂപഗോസ്വാമിയുടെയാണ് നമ്മൾ ഈ ഫോളോ ചെയ്യുന്നത് മുഴുവൻ. നമ്മൾ ഇസ്കോണില് നമ്മൾ ഇതൊക്കെ ഫോളോ ചെയ്യുന്നത് ആരെയാണ്? രൂപഗോസ്വാമിയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. നമ്മുടെ ഈ പറഞ്ഞ ഇപ്പൊ ഇന്നത്തെ രീതിയിലുള്ള നമ്മൾ ഈ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതൊക്കെ റെഡിയാക്കി എടുത്തിരിക്കുന്ന ആരിൽ നിന്നാണ്? രൂപഗോസ്വാമിയിൽ നിന്നാണ്. അതുകൊണ്ട് നമ്മളെ രൂപാനുഗാസ് എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. രൂപാനുഗാസ്, രൂപഗോസ്വാമിയെ ഫോളോ ചെയ്യുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് രൂപാനുഗാസ് എന്ന് നമ്മൾ അറിയപ്പെടും. അപ്പൊ ഇനി ഭക്തിരസാമൃത സിന്ധുവിനെ കുറിച്ച് നമുക്ക് പറയുകയാണെങ്കിൽ രൂപഗോസ്വാമിയെ കുറിച്ച് നമുക്ക് അത്രയും പറയാം. അത് കഴിഞ്ഞിട്ട് ഇതില് തുടക്കത്തില് അവതാരികയില് മംഗളാചരണാണ് തുടങ്ങുന്നത്. ഇതില് മംഗളാചരണത്തിലൂടെയാണ് നമ്മൾ ഈ ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മംഗളാചരണത്തില് ആദ്യം ഭഗവാനോടുള്ള പ്രാർത്ഥനയാണ്. ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ശ്രീകൃഷ്ണനോടാണ് നടത്തുന്നത്. ആദ്യത്തെ പ്രാർത്ഥന നടത്തുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനോടാണ്. അത് കഴിഞ്ഞിട്ട് അടുത്ത രണ്ടാമത്തെ പ്രാർത്ഥന വരുന്നത് രൂപഗോസ്വാമി പ്രഭുപാദർക്കും പിന്നെ അതായത് ശ്രീല പ്രഭുപാദരുടെ പ്രാർത്ഥനയാണ് രണ്ടാമത്. നമ്മൾ പറഞ്ഞത് ശ്രീല പ്രഭുപാദരാണല്ലോ നമുക്ക് ഈ ബുക്ക് തന്നിരിക്കുന്നത്. അപ്പൊ ആദ്യം ഭഗവാന് പ്രണാമങ്ങൾ അർപ്പിച്ചു, മംഗളാചരണം. രണ്ടാമത്തെ മംഗളാചരണം പ്രാർത്ഥിക്കുന്നത് ശ്രീല പ്രഭുപാദരാണ്. അദ്ദേഹം രൂപഗോസ്വാമിക്കും പിന്നെ അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജിനും പ്രണാമങ്ങൾ അർപ്പിക്കുകയാണ്. കാരണം ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരമാണ് ശ്രീല പ്രഭുപാദർ ഈ ബുക്ക് രചിക്കാനായിട്ട് കാരണം, ഇതിന് വ്യാഖ്യാനം കൊടുക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ്. അപ്പോ രണ്ടാമത്തെ പ്രാർത്ഥന വരുന്നത് ആരിലാണ്? ശ്രീല പ്രഭുപാദർ അദ്ദേഹത്തിന്റെ ഗുരുവിനും രൂപഗോസ്വാമിക്കും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ആദ്യം ഭഗവാനും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ഇനി മൂന്നാമത്തെ പ്രാർത്ഥന വരുന്നത് രൂപഗോസ്വാമി ഇത് സമർപ്പിക്കുന്നത്. രൂപഗോസ്വാമി തന്റെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമിക്കാണ് ഇത് സമർപ്പിക്കുന്നത്. അങ്ങനെ 3 പ്രാർത്ഥനകൾ വരുന്നുണ്ട്. തുടക്കത്തിൽ തന്നെ വരുന്നത് 3 പ്രാർത്ഥനകളാണ് വരുന്നത്. പിന്നെ വന്നിട്ട് ഇതിൽ പറയുന്നത് മകര മത്സ്യത്തിന്, അതായത് ഈ ഭക്തന്മാരെ മകര മത്സ്യത്തിനോട് ആണ് ഉപമിച്ചിരിക്കുന്നത് ഇവിടെ. മകര മത്സ്യം എന്ന് വെച്ചാല് സ്രാവിനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളെ സമുദ്രത്തില് നമ്മള് കാണുന്ന സമുദ്രത്തില് സ്രാവ് ഉണ്ടാവും. നമുക്ക് ഈ സമുദ്രത്തിൽ നോക്കിയാൽ സ്രാവിനെ കാണാൻ പറ്റും നമുക്ക്? ഇല്ല അല്ലെ? അതെവിടെയാണ് ഉണ്ടാവുക? സമുദ്രത്തിന്റെ അടിത്തട്ടിലാണ് സ്രാവ് ഉണ്ടാവുക അല്ലെ? മുകളിൽ അങ്ങനെയാണ് സാധാ മത്സ്യങ്ങളൊക്കെ ഉണ്ടാവും, മുകളിലുണ്ടാവും. ഈ ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞ ആരാണ്? സ്രാവുകളാണ്. നമ്മൾ പറഞ്ഞു ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാൽ എന്താണ്? സമുദ്രാണെന്ന് പറഞ്ഞു അല്ലെ? അതൊരു സമുദ്രാണ്, മഹാസമുദ്രമാണ്. എന്ത് ഈ ഭക്തിരസാമൃത സിന്ധു എന്ന് പറഞ്ഞാല് എന്താണ്? സമുദ്രം, മഹാസമുദ്രമാണ്. ഭക്തിയുടെ ഒരു സമുദ്രമാണ്, കടലാണെന്ന് പറഞ്ഞു. അപ്പൊ ഈ കടലില്, ഈ ഭക്തിയുടെ കടലിലെ ഏറ്റവും അടിത്തട്ടിലാണ് ആരുണ്ടാവുക? ഈ ശുദ്ധ ഭക്തന്മാരുണ്ടാവുക. അപ്പൊ ഈ സമുദ്രത്തില് മുകളിൽ എന്തുണ്ടാവും? മുകളില് വല വീശുന്ന മീൻ പിടിക്കുന്നവരുണ്ടാവും, ബോട്ട് ഉണ്ടാവും, വഞ്ചി ഉണ്ടാവും, തിരമാല ഉണ്ടാവും. അങ്ങനെ കുറെ നമുക്ക് കുറെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതൊന്നും ആരെ ബാധിക്കില്ല? അടിത്തട്ടിലുള്ള സ്രാവിനെ ബാധിക്കില്ല അല്ല. സ്രാവിന് ഇതൊന്നും ബാധകല്ല. ഇതൊക്കെ ആരെ മാത്രമേ ബാധിക്കുള്ളൂ? ഈ മുകളിൽ കിടക്കുന്ന മീനുകളെ പിന്നെ അല്ല അങ്ങനത്തെ മാത്രമേ ഇത് ബാധിക്കുള്ളൂ. അതാണ് ശുദ്ധ ഭക്തന്മാർ. ഈ സമുദ്രത്തില് ശുദ്ധ ഭക്തന്മാരെന്ന് പറഞ്ഞവരാണ്. അവർ ഏറ്റവും അടിത്തട്ടിലായിരിക്കും, ഭയങ്കര ശാന്തമായിട്ട് അവരതിലിങ്ങനെ പോകുന്നവരായിരിക്കും. പക്ഷെ ഈ മുകളിൽ കിടക്കുന്നവരെ കാണാൻ എന്ത് ബാധിക്കുന്നത്? ഇതൊക്കെ ബാധിക്കുന്നതും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നതൊക്കെ ആർക്കാണ്? ഈ മുകളിലുള്ളവർ. അപ്പൊ നമ്മൾ ആരായി മാറണം? സമുദ്രത്തിലെ സ്രാവുകളായി മാറും. സ്രാവുകളാണ്. ഇതിൽ പലതരത്തിലുള്ള ഉപദ്രവങ്ങൾ ഉണ്ടാവും, ശല്യങ്ങൾ ഉണ്ടാവും, പ്രശ്നങ്ങൾ ഉണ്ടാവും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ എന്താണ്, നമ്മൾ അത് ശ്രദ്ധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ അതൊക്കെ ചിന്തിച്ചു പോകുന്നതും ശ്രദ്ധിച്ചു പോകുന്നത് അല്ലെ? സ്രാവാണെങ്കിൽ എന്താണ്? ഒന്നും ആയിട്ട് ബന്ധമില്ല. സ്രാവാണെങ്കിൽ അവിടെ എന്തൊക്കെ നടക്കുന്നു അതൊന്നും അതാർക്ക് ബന്ധമില്ല. അപ്പൊ എങ്ങനെയാണ് ആവേണ്ടത്? നമ്മള് ഇതിലെ ശുദ്ധ ഭക്തന്മാരാണ് ഈ സ്രാവിനോട് ഉപമിക്കുന്നത്. ശുദ്ധ ഭക്തന്മാരെയാണ് നമ്മള്, സ്രാവാണ് നമ്മൾ അവിടെ ആകേണ്ടത്. പിന്നെ വന്നിട്ട് ഇനി ഇതിനെ ഈ സ്രാവാണെന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ എന്തുണ്ട്? തരംഗങ്ങളുണ്ട്, തിരമാലകൾ. തരംഗം എന്നല്ല നമുക്ക് പറയാം, തരംഗം എന്ന് പറയാലോ. അപ്പൊ ഈ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുക. ഈ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുകയാണ്. ഈ 4 ഭാഗങ്ങളില്
അപ്പൊ ഇതിലൊരു കാര്യം കൂടി പറയുന്നുണ്ട്. രൂപഗോസ്വാമി പറയുന്നതാണ് തനിക്ക് അതിനുള്ള യോഗ്യത ഇല്ലെങ്കിലും, രൂപഗോസ്വാമിക്ക് യോഗ്യത ഇല്ലെന്ന ഈ രൂപഗോസ്വാമി പറയുന്നത് കേട്ടോ. അപ്പൊ പിന്നെ നമ്മൾ പറയണ്ടല്ലോ അത്. രൂപഗോസ്വാമി പറയുന്നത് യോഗ്യത ഇല്ലെങ്കിലും ലോകം മുഴുവൻ കൃഷ്ണാവബോധം വ്യാപിപ്പിക്കുക എന്നുള്ളതാണ് ആര് ശ്രമിക്കുന്നത്? രൂപഗോസ്വാമി ഭക്തിരസാമൃത സിന്ധുവിലൂടെ ശ്രമിക്കുന്നത്. ഈ ഭക്തിരസാമൃത സിന്ധു മനസ്സിലാക്കിയ നമ്മുടെ ലക്ഷ്യം എന്താണ്? നമ്മള് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. എല്ലാവരിലേക്കും ആ ഭക്തി എല്ലാവരിലേക്കും എത്തിക്കുക, ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം എല്ലാവരിലേക്കും കൊണ്ടുവരാന്നുള്ളതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ള ലക്ഷ്യം. അതുകൊണ്ടാണ് നമ്മളിപ്പോ പറഞ്ഞ സാധന നിർബന്ധാക്കണം എന്ന് പറഞ്ഞത്. ഇപ്പൊ നമുക്ക് ഇതിന്റെ സീരിയസ്നെസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഈ ബുക്കിന്റെ എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ്. നമ്മളിപ്പോ ഈശോപനിഷത്ത് പഠിച്ചപ്പോഴോ ഉപദേശാമൃതം പഠിച്ചപ്പോഴോ ഇതേപോലെ ഇൻട്രൊഡക്ഷൻ നമുക്ക് കിട്ടിയിട്ടില്ല അല്ലെ? പക്ഷെ ഈ ഇതിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് എത്രത്തോളം സീരിയസ് ആയിട്ടുള്ള ഒരു ബുക്കാണ്. അതുകൊണ്ടാണ് എല്ലാവരുടെ അടുത്തും മംഗളാരതി അറ്റൻഡ് ചെയ്യണമെന്നും ഭാഗവതം ക്ലാസ് അറ്റൻഡ് ചെയ്യണം, സാധന നിർബന്ധം പറഞ്ഞൊരു കാരണം അതുകൊണ്ടാണ്. കാരണം നമുക്ക് ആവേണ്ടത് ആരാണ്? സ്രാവാണ് ആവേണ്ടത്. സ്രാവാവാൻ കുറച്ച് പാടാണെന്നുള്ളത് നമുക്ക് മനസ്സിലായല്ലോ. അതുകൊണ്ട് ആ സ്രാവാവാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പൊ രൂപഗോസ്വാമി പറയുന്നത് അദ്ദേഹം ശ്രമിക്കുന്നതാണ് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. കാരണം നമ്മുടെ മനോഭാവം അങ്ങനെ ആയിരിക്കണം എപ്പോഴും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിനയപൂർവ്വം നമ്മൾ ആ കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്ന മനോഭാവം എപ്പോഴും എങ്ങനെ ആയിരിക്കണം? നമുക്കൊന്നും അറിയില്ല, നമ്മളൊന്നും എല്ലാം അറിഞ്ഞവരല്ല നമ്മളാരും. പക്ഷെ അങ്ങനെ ആയിരിക്കണം നമ്മൾ മറ്റുള്ളവരെ സമീപിക്കേണ്ടത് എപ്പോഴും. അവര് പറയുന്നത് ചിലപ്പോൾ തെറ്റായിരിക്കാം, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ രീതിയിൽ വേണം അവരെ സമീപിച്ച് അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പൊ തർക്കിക്കാനോ വാദിക്കാനോ ഒന്നും നിൽക്കല്ല. നമ്മൾ ആ ഒരു സമയത്തിനും സാഹചര്യത്തിനും സന്ദർഭത്തിനനുസരിച്ച്, അതായത് കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരെ അവരെപ്പോഴും എങ്ങനെയായിരിക്കണം? എന്താ പറയാ, തൃണാതാപി സുനിച്ചേന തരുപുരപി സഹിഷ്ണു എന്ന് പറഞ്ഞാൽ അത്രയും നമ്മള് സഹിഷ്ണുതയുള്ളവരായിരിക്കണം. ഒരു നമ്മൾ പറയില്ല ഡൗൺ ടു എർത്ത് ആയിരിക്കണം. എപ്പോഴും നമ്മൾ എന്താണ് മറ്റുള്ളവരോട് തർക്കിക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെ നമ്മൾ ചില കാര്യങ്ങൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റാനായിട്ട് ശ്രമിക്കണം. ഇതൊക്കെ നമ്മളെ സ്വഭാവത്തിൽ വരേണ്ട മാറ്റങ്ങളാണ് ഇതൊക്കെ. ശരിക്കും നമ്മള് പതുക്കെ ചെയ്ത് നമ്മൾ അതൊക്കെ മാറും. ഇതൊക്കെ നമ്മളിൽ ഉണ്ടാകും. ആ വിനയഭാവം നമ്മളിൽ ഉണ്ടായിരിക്കണം. ആരും എന്ത് ചിന്തിക്കരുത്, നമ്മൾ വലിയ നേതാവാണ്, ധർമ്മ പ്രബോധകരാണെന്ന് നമ്മൾ ഒരിക്കലും കരുതാൻ പാടില്ല. നമ്മൾ എപ്പോഴും വിചാരിക്കണം നമ്മൾ എന്താണ്? ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണമാണ് നമ്മള്, ഭഗവാന്റെ കയ്യിൽ ഉപകരണമാണ് നമ്മള്. നമ്മളെ കൊണ്ട് ഭഗവാൻ പറയിക്കുന്നു, നമ്മളത് പറയുന്നു എന്നല്ലാതെ നമുക്കിതിൽ എന്തില്ല? നമ്മുടേതായിട്ടുള്ള യാതൊരു കാര്യവും ഇതിലില്ല. കാരണം നമുക്കറിയില്ല പറയാനായിട്ട്. നമുക്ക് ഭഗവാൻ ഒന്ന് കണ്ണടച്ച അവിടെ കഴിഞ്ഞു, നമുക്കൊന്നും അറിയില്ല പറയാനായിട്ട്. അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഭാവം മാത്രമല്ല, നമ്മൾ പ്രകടിപ്പിക്കുന്ന മാത്രമല്ല, നമ്മുടെ ഉള്ളിൽ നമുക്ക് ശരിക്കും അത് മനസ്സിലാക്കണം. കാരണം നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടോ പറയാനായിട്ടോ നമുക്ക് അതിനുള്ള യാതൊരു യോഗ്യതയില്ല. എന്നിട്ട് നമുക്കത് പറയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് എന്തുകൊണ്ടാണ്? ഭഗവാന്റെ ഗുരുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്കത് സാധിക്കുന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. പിന്നെ എന്നിട്ട് അടുത്തതിലാണ് പറയണത് ഈ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അപ്പൊ ഭക്തിരസാമൃത സിന്ധു 4 ഭാഗങ്ങളായിട്ട് തിരിക്കുകയാണ്. ആ 4 ഭാഗങ്ങളെ സമുദ്രത്തെ പോലെയാണെന്ന് ഓൾറെഡി പറഞ്ഞു. ഈ 4 ഭാഗത്തിന് 4 ദിശകളായിട്ട്, അതായത് പൂർവം, ദക്ഷിണം, ഉത്തരം, പറഞ്ഞുകൂടി പറയുന്നതാണ് ദക്ഷിണം, ഉത്തരം, സൗത്ത്, ഈസ്റ്റ്, നോർത്ത്, വെസ്റ്റ്. അതിന്റെ പറയാ പൂർവം, ഉത്തരം, പശ്ചിമം പശ്ചിമം, പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. ഈ 4 ആക്കി തിരിക്കാണ്. സൗത്ത്, ഈസ്റ്റ്, നോർത്ത്, വെസ്റ്റ്. അപ്പൊ അതില് നമ്മൾ പഠിക്കുന്നത് പൂർവ്വഭാഗം മാത്രമാണ്. അപ്പൊ നമ്മൾ പഠിക്കുന്നത് ഏത് ഭാഗമാണ്? പൂർവ്വഭാഗമാണ് പഠിക്കുന്നത്. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കി തിരിച്ചു. ആ 4 ഭാഗങ്ങളാണ് പൂർവം, ദക്ഷിണം, പശ്ചിമം, ഉത്തരം. അതാണ് 4 ഭാഗങ്ങള്. ഈ 4 ഭാഗങ്ങളെ ഓരോന്നിനും ഉപവിഭാഗങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഈ 4 എണ്ണത്തിന് ഉപവിഭാഗങ്ങളായിട്ടും തിരിക്കുന്നുണ്ട്. അപ്പൊ 4 ഭാഗങ്ങൾ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളായി തിരിക്കുന്നു. പൂർവം, പശ്ചിമം, ദക്ഷിണം, ഉത്തരം. അതിൽ നമ്മൾ പഠിക്കുന്നത് പൂർവ്വഭാഗം മാത്രമാണ് പഠിക്കുന്നത്. അപ്പൊ ഈ പൂർവ്വഭാഗത്തില് 19 അധ്യായമാണുള്ളത് പഠിക്കാനായിട്ട്. നമുക്ക് പൂർവ്വഭാഗത്തിൽ 1-ാമത്തെ ഭാഗത്തില് 19 അധ്യായമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതില് ആദ്യത്തെ ഭാഗം പൂർവ്വഭാഗത്തില് പറയുന്നത് ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്ന പൊതുവിവരണങ്ങളാണ് ഇതിൽ പറയുന്നത്. 1-ാമത്തെ ഭാഗത്തിൽ പറയുന്നത് പൊതുവിവരണങ്ങള്, ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്ന പൊതുവിവരണങ്ങളാണ് 1-ാമത്തെ ഭാഗത്തില് പറയുന്നത്. ഒന്നാമത്തെ ഭാഗത്തിൽ പറയുന്നത് പൊതുവിവരണങ്ങള്, അതായത് സാമാന്യ ഭക്തിയെ കുറിച്ച് പറയുന്നു.
പിന്നെ വന്നിട്ട് പൊതുവിഭാഗങ്ങളിൽ ഒന്നാമത്തെ ഭാഗം 19 അധ്യായം മാത്രം നമ്മൾ പഠിക്കുന്നത് സാമാന്യ ഭക്തിയെ കുറിച്ചും പിന്നെ വന്നിട്ട് സാധന ഭക്തിയെ കുറിച്ച് രണ്ടാമത്തെ ഭാഗത്തില് ആദ്യത്തെ ഭാഗത്തിന്റെ ബാക്കിയിട്ടുള്ള ഡിവിഷൻ ആട്ടെ ഈ പറയുന്നത്. ആദ്യത്തെ ഭാഗത്തിന്റെ 19 അധ്യായങ്ങളെ ഡിവിഷനാണ് പറയുന്നത്. അതില് അത് ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞാൽ മതിയോ? അതില് ആദ്യത്തെ ഭാഗത്തിന്റെ ഭക്തിയുടെ സേവനത്തെ കുറിച്ചുള്ള പൊതുവിവരണം. സാമാന്യ ഭക്തി എന്ന് വെച്ചാല് അവതാരികയും ഒന്നാമത്തെ അധ്യായമാണ് എന്തിൽ വരുന്നത്? സാമാന്യ ഭക്തിയിൽ വരുന്നത്. അവതാരികയും ഒന്നാമത്തെ അധ്യായം സാമാന്യ ഭക്തിയിൽ വരും. പിന്നെ വന്നിട്ട് 2 മുതല് ഉള്ള അധ്യായം 2 മുതലുള്ള അധ്യായം സാമാന്യ ഭക്തി കഴിഞ്ഞാല് സാധന ഭക്തിയിലാണ് വരുന്നത്. 2 മുതല് 16 വരെയാണ് സാധന ഭക്തി. 16 വരെ സാധന ഭക്തി. മൂന്നാമത്തത് ഭാവഭക്തി. 17ഉം 18ഉം ഭാവഭക്തി. 19ആമത്തത് പ്രേമഭക്തി. ചേച്ചി 17ഉം 18ഉം എന്താണ്? ഭാവഭക്തി. ഭാവഭക്തി. 19 എന്താണ്? പ്രേമഭക്തി. പ്രേമഭക്തി. അപ്പൊ 19ാമത്തെ അധ്യായത്തിൽ എത്തുമ്പോഴേക്കും നമ്മൾ ഭക്തി എങ്ങനെയായിട്ടുണ്ടാകും? പ്രേമഭക്തി. നമ്മള് പ്രേമഭക്തിയിൽ എത്തിയിട്ടുണ്ടാവും നമ്മള്. അതായത് നമ്മളിവിടെ പറഞ്ഞു ആ ഭക്തിരസാമൃത സിന്ധുവിനെ 4 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. നമ്മൾ പൂർവം, ഉത്തരം, ദക്ഷിണം, പശ്ചിമം. അപ്പൊ അതില് പൂർവ്വഭാഗത്തില് 19 അധ്യായങ്ങളുണ്ട്. അപ്പൊ ആദ്യത്തെ ആ പൂർവ്വഭാഗത്തിന്റെ 4 തിരമാലകൾ എന്ന് പറയുന്നത് ഇതിനെ 4 തിരമാലകളാക്കിയിട്ട് പറഞ്ഞിരിക്കുന്ന 4 ഉപവിഭാഗങ്ങൾ പറഞ്ഞ 4 തിരമാലകൾ അല്ലെങ്കിൽ തരംഗങ്ങൾ എന്ന് പറയാം. അതാണ് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി എന്ന് പറയുന്നത്. ഇത് ചാപ്റ്റർ 1 സാമാന്യ ഭക്തി, 2 മുതൽ 16 വരെ സാധനാ ഭക്തി, 17, 18 ഭാവഭക്തി, പ്രേമഭക്തി. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതില് പഠിക്കുന്നത്. ഇനി നമ്മൾ ഈ ഭക്തി രസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ, നമുക്കിത് സമയം എന്തായി ആയിട്ടില്ലല്ലോ അല്ലെ? ഭക്തി രസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്താണ്? ഭക്തി രസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ പ്രധാന ലക്ഷ്യം ഒന്ന്, നമുക്ക് ഭഗവാൻ അറിയണം. എങ്ങനെ അറിയണം ഭഗവാന്? അഖില രസാമൃത മൂർത്തി എന്ന നിലയിൽ, അഖില രസ അമൃത മൂർത്തിയായ നിലയിൽ ഭഗവാൻ അറിയണം. ഭഗവാൻ ആരാണ്? അഖില രസങ്ങളുടെ മൂർത്തിമത് ഭാവമാണ് ആര്? ഭഗവാൻ. എല്ലാ രസങ്ങളുടെയും മൂർത്തിമത് ഭാവമാണ് ആര്? ഭഗവാൻ. അങ്ങനെയാണ് നമ്മൾ എന്ത് മനസ്സിലാക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്. ഒന്നാമത്തെ നമ്മുടെ ലക്ഷ്യം അഖില രസാമൃത മൂർത്തിയായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയാന്നുള്ളതാണ് ഫസ്റ്റ്. പിന്നെ നമുക്ക് എന്ത് വേണം? ഭക്തിയുത സേവനത്തിന്റെ നിർവചനം മനസ്സിലാക്കണം. എന്താണ് ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിന്റെ നിർവചനം നമുക്ക് മനസ്സിലാക്കാം. പിന്നെ അതിന്റെ സവിശേഷതകൾ നമ്മൾ ഒരു അധ്യായത്തിൽ പഠിച്ചു പോകും. അപ്പൊ ഭക്തിയുത സേവനത്തിന്റെ സവിശേഷ ലക്ഷണങ്ങൾ അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാം. സാധനാ ഭക്തിയെ കുറിച്ചറിയാം, ഭാവഭക്തിയെ കുറിച്ചറിയാം, പ്രേമഭക്തിയെ കുറിച്ചറിയാം. ഇതൊക്കെയാണ് എന്തിനു പറയുന്നത്? ഈ ഭക്തിരസാമൃത സിന്ധു പഠിക്കുന്നതിന്റെ മെയിൻ ആയിട്ടുള്ള നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോ ഇതില് സാമാന്യ ഭക്തി എന്ന് പറയുന്നത് അവതാരികയും ഒന്നാമത്തെ അധ്യായം സാമാന്യ ഭക്തി, 2 മുതൽ 16 വരെ സാമാന്യം കഴിഞ്ഞാല് സാധനാ ഭക്തി, പിന്നെ ഭാവഭക്തി, പിന്നെ വന്നിട്ട് ലാസ്റ്റ് പ്രേമഭക്തി. 4 ഭാഗങ്ങളാക്കി തിരിച്ചിട്ടുണ്ട്. അതാണ് തരംഗങ്ങൾ എന്ന് പറയുന്നത്. 4 ഭാഗങ്ങളാക്കി തിരിച്ചിരിക്കുന്നത് പൂർവ്വം, ദക്ഷിണം, ഉത്തരം, പശ്ചിമം. ഭാഗം ഏത് മാത്രമാണ്? പൂർവ്വഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. 19 അധ്യായം. അവതാരികയും ഒന്നാമത്തെ അധ്യായവും അതാണ് തരംഗങ്ങൾ എന്ന് പറയുന്നത്. 2 മുതൽ 16 വരെയുള്ളത് സാധന ഭക്തി. 17, 18 ഭാവഭക്തി, 19 പ്രേമഭക്തി.
പ്രേമം. പ്രധാന ലക്ഷ്യങ്ങൾ ഭഗവാനെ അറിയണം. അഖില രസങ്ങളുടെ രസാമൃതമൂർത്തി രസാമൃതമൂർത്തി ഭക്തി സേവനത്തിന്റെ സവിശേഷത സേവന നിർവചനം. ഇത്രയും പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായി. ഇതിപ്പോ 2-3 പേജ് എത്തിയിട്ടുള്ള നമ്മള് പറഞ്ഞിട്ട്. ആ ലക്ഷ്യങ്ങൾ ഒന്നുകൂടെ പറയണം മാതാജി. ഏത് മാതാജി? അഖില രസാമൃതയായിട്ടുള്ള രീതിയിൽ ഭഗവാനെ കുറിച്ച് അറിയാം. അഖില അഖില രസാമൃതമൂർത്തിയാണ് ഭഗവാൻ. അഖില രസങ്ങളുടെയും മൂർത്തിമത് ഭാവമാണ് ആര്? ഭഗവാൻ. ഭഗവാൻ നമ്മൾ അങ്ങനെ ആയിരിക്കണം ഭഗവാനെ കുറിച്ച് നമ്മള് മനസ്സിലാക്കേണ്ടത്. ഒരു മിനിറ്റ്, ഇതിൽ ഇൻട്രൊഡക്ഷനില് ഭക്തിയുടെ സേവനത്തിന്റെ ഗുണങ്ങള് പിന്നെന്താണ് മാതാജി? നിർവചനം ആദ്യം നിർവചനം മനസ്സിലാക്കുക, പിന്നെ ഗുണങ്ങൾ മനസ്സിലാക്കുക, പിന്നെ സാധന ഭക്തി, പ്രേമഭക്തി, ഭാവന ഭക്തി എന്തൊക്കെയാന്ന് അറിയുക. അവതാരിക ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതില് നമുക്ക് എക്സ്ട്രാ ഉള്ളത് ഇവിടെ പറഞ്ഞു പോകാം. ഇതിൽ സ്ലൈഡിൽ കുറച്ചുള്ളൂ. ഇത് നമ്മള് ശ്രീ രൂപഗോസ്വാമിയുടെ പ്രണാമ മന്ത്രം നമ്മൾ കണ്ടതാണ്. അവതാരിക, മംഗളാചരണം, ഉള്ളടക്കം, ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം, അത്രയാണ് ഇതില് കൊടുത്തിരിക്കുന്നത് അവതാരികയില്. അപ്പൊ അതില് മംഗളാചരണത്തില് നമ്മൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ പരമദിവ്യോത്തമ പുരുഷനാണ്. കാരണങ്ങളുടെ എല്ലാം കാരണഭൂതനാണ് അദ്ദേഹം. പിന്നെ നമ്മൾ പറഞ്ഞു അദ്ദേഹം എങ്ങനെയാണ്, ഭഗവാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു? അഖില രസാമൃത മൂർത്തിയാണെന്ന് പറഞ്ഞു അല്ലെ. എല്ലാ രസങ്ങളുടെയും സംഭരണിയാണ് ആര്? ഭഗവാൻ എന്ന് പറഞ്ഞു. നമുക്കറിയാവുന്ന 5 രസങ്ങൾ നമുക്ക് ഏതൊക്കെയാണ്? ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. 5 രസങ്ങൾ നമുക്കറിയാം. ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം അല്ലെ. അത് കൂടാതെ 7 സെക്കൻഡറി രസങ്ങൾ. ഇത് പ്രൈമറി രസങ്ങളാണ്. ഇത് ഈ 5 എണ്ണം: ശാന്തം, ദാസ്യം, സാഖ്യം, വാത്സല്യം, മാധുര്യം. അത് കൂടാതെ സെക്കൻഡറി രസങ്ങൾ എന്ന് പറയുന്നത് ഹാസ്യം, കരുണം, ഭയാനകം, വീരം, ബീഭത്സം, അതാണ് ഇനി പറയുന്ന 7 സെക്കൻഡറി രസങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. മാധുര്യം, ബീഭത്സം, രൗദ്രം, ഹാസ്യം, ഭയാനകം, അത്ഭുതം, രൗദ്രം. ഇതൊക്കെയാണ് എന്ത്? സെക്കൻഡറി രസങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പൊ ഈ എല്ലാ രസങ്ങളുടെയും മൂർത്തിമത് ഭാവമാണ് ആര്? ഭഗവാൻ. അഖില രസാമൃത മൂർത്തിയാണ് ആര്? ഭഗവാൻ എന്നാണ് അറിയപ്പെടുന്നത് ഭഗവാൻ. പിന്നെ നമ്മൾ പറഞ്ഞത് എന്താണ്? മകര മത്സ്യത്തെ കുറിച്ച്, സ്രാവിനെ കുറിച്ച് പറഞ്ഞു അല്ലെ. മകര മത്സ്യത്തില്, മഹാസമുദ്രത്തിലെ മകര മത്സ്യങ്ങൾക്ക് സമാനരും മുക്തിയുടെ വിവിധ നദികളെ നിസാരമാക്കി തള്ളിക്കളയുമായ മഹാഭക്തന്മാർക്കും ആചാര്യന്മാർക്കും വിനീതമായ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അതായത് വൈഷ്ണവ പ്രണാമങ്ങൾ അർപ്പിക്കാണ്. ഒഴുകിയെത്തുന്ന നദികൾ സമുദ്രത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ പരമസത്തയിൽ ലയിക്കാനാണ് അവ്യക്തിഗതവാദികൾക്ക് താല്പര്യം. എപ്പോഴും എന്താണ്? ഭഗവാന്റെ ആ ബ്രഹ്മത്തിൽ ലയിക്കാനാണ് ആരാഗ്രഹിക്കുന്നത്? അവ്യക്തിഗതവാദികള് ആഗ്രഹിക്കുന്നത്. പക്ഷെ യഥാർത്ഥ ഭക്തന്മാർ എന്താണ്? ഭഗവാന്റെ അതീന്ദ്രിയ സേവനത്തിന്റെ അലയാഴിയിൽ തന്നെയായിരിക്കും എപ്പോഴും. സാവധാനം സമുദ്രത്തിലേക്ക് ഒഴുകുന്ന നദികളോട് തുലനം ചെയ്തിരിക്കുന്ന മറ്റു പ്രക്രിയകളുമായിട്ട് അവർക്ക് യാതൊരു ബന്ധവുമില്ല. അപ്പൊ സമുദ്രത്തിൽ നടക്കുന്ന മറ്റുള്ള കാര്യങ്ങളായിട്ട് ആർക്കും ഒരു ബന്ധം ഉണ്ടാവില്ല. ഭക്തന്മാർക്ക് ഒരിക്കലും ഒരു ബന്ധവും ഉണ്ടാകുന്നില്ല. ഇനി അത് ബാക്കി നാളെ എടുക്കാം. ഭക്തിരസേവനത്തിന്റെ നിർവചനം, അനുശീലനം. ഇനി അത് ഭക്തിരസേവനത്തിന്റെ നിർവചനം പറയുന്നത്. ഇത്രയും കാര്യങ്ങളെ നമ്മളിന്ന് പറഞ്ഞിട്ടുള്ളൂ. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ മനോഭാവം കൂടി എടുക്കുക അല്ലെ. എന്താണ്? തനിക്ക് അതിനുള്ള യോഗ്യതയില്ലെങ്കിലും ലോകം മുഴുവൻ കൃഷ്ണാവബോധം വ്യാപിപ്പിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്ന് ഭക്തിരസാമൃത സിന്ധുവിന്റെ കർത്താവായ രൂപഗോസ്വാമി വിനയപൂർവ്വം അറിയിക്കുന്നു. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവരുടെ എല്ലാം മനോഭാവം
ഇത് തന്നെയായിരിക്കണം. നാം വലിയ ധർമ്മപ്രബോധകരാണെന്നൊന്നും കരുതരുത്. ആചാര്യന്മാരുടെ കയ്യിലെ ഉപകരണങ്ങൾ മാത്രമാണ് നാം. അവരുടെ കാലടികളെ പിന്തുടർന്നാൽ കഷ്ടപ്പെടുന്ന മാനവ സമൂഹത്തിന് വേണ്ടി നമുക്കും വല്ലതൊക്കെ ചെയ്യാൻ കഴിയും. ഇത് ഈ ഒരു സമീപനമാണ് നമുക്ക് എപ്പോഴും വേണ്ടത്. നമ്മൾ എപ്പോഴും അങ്ങനെയായിരിക്കണം നമ്മുടെ ഒരു മനോഭാവം ഉണ്ടാകേണ്ടത്. ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നത് അവതാരിക സാമാന്യ ഭക്തി, അവതാരിക, മംഗളാചരണം, ഗുരുവന്ദനം, വൈഷ്ണവവന്ദനം, ഗ്രന്ഥവിഭാഗം. നമുക്കത് വേണ്ട. നമുക്ക് ആകെ ഇതിൽ പറയാനുള്ളത് 4 ഭാഗങ്ങളില് ഫസ്റ്റത്തെ ഭാഗം പൂർവ്വഭാഗം മാത്രമേ നമുക്ക് നോക്കണ്ടൂ. ഭക്തി, ഭഗവത് ഭക്തി ഭേദം, അതായത് വിവിധ തരം ഭക്തിയുടെ സേവനങ്ങൾ, അവതാരിക 19 അധ്യായമാണ് പൂർവ്വഭാഗത്തില് പറയുന്നത്. ഈ ഭക്തിയുടെ സേവനത്തിന്റെ നിർവചനം, ഭക്തിയുടെ നിർവചനം നമുക്ക് നാളേക്ക് എടുക്കാം. അത് തീരില്ല. നാളെ ക്ലാസ് ഉണ്ടോ അതിന്? നാളെ ഏകാദശി അല്ലേ? അപ്പൊ നാളെ ഉണ്ടാവില്ല, മറ്റന്നാളായിരിക്കും. ഇപ്പൊ